എന്തായാലും ചേറ്റൂർ ശങ്കരൻ നായർ ഭാഗ്യവാനാണ്. തൻ്റെ 90-ാം ചരമവാർഷിക ദിനത്തിൽ ഇന്ത്യയിലെ 2 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളാണ് മത്സരിച്ച് ചരമദിനാചരണം നടത്തിയത്. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഏക വ്യക്തി. പക്ഷേ കോൺഗ്രസുകാർ അദ്ദേഹത്തെ മറന്നിരുന്നു. ഈയിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചതാണ് കോൺഗ്രസുകാർക്ക് ശങ്കരൻ നായരെക്കുറിച്ച് ഓർമ്മ വരാൻ കാരണമായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരെ മത്സരിച്ച് അനുസ്മരിച്ച് BJPയും കോൺഗ്രസും. ചേറ്റൂരിൻ്റെ 91-ാം ഓർമ്മ ദിനത്തിലാണ് BJPയും കോൺഗ്രസും അനുസ്മരണം സംഘടിപ്പിച്ചത്. ചേറ്റൂരിനെ കോൺഗ്രസ് അവഗണിക്കുന്നുവെന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെ സുരേഷ് ഗോപി ചേറ്റൂരിൻ്റെ വീട്ടിലെത്തിയിരുന്നു. ഓർമ്മ ദിനമായ ഇന്ന് രാവിലെ 8:30-യോടെ ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനു മുൻപേ 7:30-യോടെ തന്നെ BJP പ്രവർത്തകർ സ്ഥലത്തെത്തി. കോൺഗ്രസ് പതാകകൾക്ക് സമീപം BJPയുടെ തോരണം കെട്ടി. പിന്നീട് BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസ് എത്തി പുഷ്പാർച്ചന നടത്തി. മലയാളിയായ ഏക കോൺഗ്രസ് ദേശീയ അധ്യക്ഷനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെ കോൺഗ്രസ് മറന്നു എന്നാണ് BJP ആരോപണം. ചേറ്റൂരിൻ്റെ ഛായാചിത്രവുമായി BJP പ്രവർത്തകർ പോയതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് പ്രവർത്തകരെത്തി BJP അർപ്പിച്ച പൂക്കളും മാലയും എടുത്തു കളഞ്ഞു. പിന്നീട് VK ശ്രീകണ്ഠൻ MPയുടെ നേതൃത്വത്തിലായിരുന്നു പുഷ്പാർച്ചന നടന്നത്. എന്നാൽ ചുളുവിലൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ തരപ്പെടുത്താനുള്ള ശ്രമമാണ് BJP നടത്തുന്നതെന്ന് കോൺഗ്രസും ആരോപിച്ചു. പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗത്തോടെയാണ് ചേറ്റൂർ ശങ്കരൻ നായർ വീണ്ടും വാർത്തകളിൽ ഇടം നേടിയത്. പിന്നീട് സുരേഷ് ഗോപി MP ചേറ്റൂരിൻ്റെ കുടുംബാംഗങ്ങളെ സന്ദർശിച്ചതോടെ അപകടം മണത്ത കോൺഗ്രസ്, KPCCയും കണ്ണൂർ DCCയും അനുസ്മരണം സംഘടിപ്പിക്കുകയായിരുന്നു. ഇനിയുള്ള വർഷങ്ങളിലെങ്കിലും ചേറ്റൂർ ശങ്കരൻ നായർ ഓർമ്മിക്കപ്പെടും എന്ന് നമുക്ക് കരുതാം. ന്യൂസ് ബ്യൂറോ, കണ്ണൂർ മീഡിയ. കണ്ണങ്കണ്ടി നിങ്ങളുടെ ഗൃഹോപകരണ ഷോറൂം. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ, ലളിതമായ തവണ വ്യവസ്ഥയിൽ പലിശരഹിത വായ്പാ സൗകര്യം, മികച്ചതും കൃത്യതയാർന്നതുമായ വിൽപ്പനാനന്തര സേവനം. ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ. കണ്ണങ്കണ്ടി.